നമസ്തേ നമസ്തേ എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് ഉച്ചക്കിടയ്ക്ക് സെക്കൻഡ് കറി ആയിട്ടൊരു തോരൻ വെക്കാം കേട്ടോ. ഒരു തോരൻ, നല്ല സദ്യക്കൊക്കെ വെക്കണ പോലെ ഒരു തോരൻ വെക്കാം. ക്യാബേജ് കുറേ നാളായി ക്യാബേജ് കിട്ടിയിട്ട്, ഈ പ്രാവശ്യം ചെറിയ ക്യാബേജ് കൊണ്ടിരിക്കുന്നത്. ഇതെടുത്ത് നമുക്ക് തോരൻ വെക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലത്തെ എതറൊക്കെ ഒന്ന് പറിച്ച് കളയാം. വിഷമൊക്കെ ഉണ്ടായാലോ, ചെടിയൊക്കെ ഉണ്ടാവാം. അപ്പോൾ ആദ്യത്തെ മുകളിലത്തെ ലെയർ നമ്മൾ കളയാം എന്തായാലും. അപ്പോൾ ആദ്യത്തെ രണ്ട് ലെയർ, രണ്ട് എതർ കളയാണ്. ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഒന്നും കുഴപ്പമൊന്നുമില്ല. നമുക്ക് കഴുകാന്ന്, മുകൾ ഭാഗം ഒന്ന് കഴുകാന്ന്. ഇതാ ഇപ്പോൾ കഴുകിയിട്ടോ. അത് നമുക്കിതിനെ മുറിച്ച് നുറുക്കാം കേട്ടോ. അരിയാം. ഞാൻ വിചാരിച്ചു ചോപ്പറിൽ ആക്കാമെന്ന്. ചോപ്പറിൽ വേണ്ട, കൈകൊണ്ട് തന്നെ അരിയാന്നാണ് ഇപ്പം വീണ്ടും നിശ്ചയിക്കണം കേട്ടോ. ചോപ്പറിലാകുമ്പോൾ നന്നായിട്ട് പൊടി പൊടിയായിട്ട് ഞാൻ മുമ്പ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പുതിയ ഒരു കട്ടിംഗ് ബോർഡ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഇന്നാവട്ടെ. കഴുകിയെടുത്ത് കൊണ്ടുവന്നു. ഇന്ന് നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് ഇതാ ഇങ്ങനെയുണ്ട് അരിയ. അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ അരിയാനൊന്നും. ചോപ്പറിൻ്റെ ആവശ്യമൊന്നും ഇല്ല. അപ്പം അത്ര ചെറുതാവണമെങ്കിൽ ചോപ്പർ നല്ലതാ. ഇതാ ഇനിങ്ങനെ അരിയാം. ഇത്തിരി വലുതായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ ക്യാബേജേ, ക്യാബേജ് തോരൻ ഇടയ്ക്ക് വെക്കണം നല്ലതാ. അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അരിഞ്ഞിട്ടു ഇനി ബാക്കിയുള്ളത് കൂടി അരിയാം. ഒരു കഷ്ണം അരിഞ്ഞതാ, ഫുൾ അരിഞ്ഞു കഴിഞ്ഞു, അത്രയുണ്ട്. ഇനി അതിലേക്ക് മുളക്, പച്ചമുളക് കീറിയിടാം. ഒരു മൂന്ന് നാല് കഷ്ണാക്കിയിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള മുളകാണ്, കുറേ ഉണ്ടായിട്ടുണ്ട്. രണ്ടെണ്ണം അതിടാൻ തീരുമാനിച്ചു കേട്ടോ. മറ്റേ മുളകായാലും കുഴപ്പമില്ല. പിന്നെ ഒരു ഒരു ക്യാരറ്റ്, അതും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലിടാം കേട്ടോ. പണ്ടത്തെ പോലെയല്ല ഇങ്ങനത്തെ ഒരു ക്യാബേജ് തോരൻ ഞാൻ മദ്രാസിലെ, അതായത് തമിഴ്നാട്ടിൽ പോയപ്പോൾ കണ്ടത്. അവരതിനെ പൊരിയൽ എന്ന് പറയുക, തോരന് പൊരിയൽ. നല്ല രസമാണ്. വിവിധങ്ങളായ കളറൊക്കെ ഉണ്ട് അതിൽ. ഇതുപോലെ ക്യാരറ്റ്, അതുപോലെ സവാള, പിന്നെ ചെറിയ മണിയില്ലേ, അതായത് ഗ്രീൻ പീസ്, ഇതൊക്കെ ഇട്ടിട്ടാണ് അവർ ഉണ്ടാക്കിക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊരിയൽ എന്നാ പറയുക, പൊരിയൽ. ഇതാ ഇതിവിടെ വയ്ക്കുക കേട്ടോ. അത് അരിഞ്ഞു കഴിഞ്ഞു, ചെറുതായിട്ട് അരിഞ്ഞു. ഇനി ഈ സവാള നമുക്ക് ചെറുതാക്കിയിട്ട് അരിഞ്ഞിടാം. ഇതൊരു കഷ്ണമേ ഉള്ളൂ കേട്ടോ, ഒരു കഷ്ണം കൊണ്ട് എടുക്കുക കേട്ടോ. ഇത് അരിഞ്ഞു. ഇനി ഒരു കഷ്ണം കൂടി അപ്പുറത്ത് നിന്ന് എടുത്തോണ്ട് നമുക്ക് എടുക്കാം കേട്ടോ. അരിയാ കേട്ടോ, കുറച്ചും കൂടി വേണം. ഇതാ ഒരു കഷ്ണം കൂടി എടുത്ത് ഞാൻ അരിയാണ്. അതും അരിഞ്ഞു വെച്ചു. സാധനങ്ങൾ ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മൂന്നെണ്ണ അരിഞ്ഞു. കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. അത് നമുക്ക് എടുക്കാം കേട്ടോ. ഉണ്ടാക്കാൻ തുടങ്ങാം. തീ കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ചു. നന്നായിട്ട് വെളിച്ചെണ്ണ വേണം കേട്ടോ. ഇത് വെള്ളമൊന്നും ചേർക്കില്ലല്ലോ, അപ്പോൾ വെളിച്ചെണ്ണയിലാണ്. ഇതാ ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ടു. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഉഴുന്ന് പരിപ്പ് ഇടണം. ഇതാ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പിടാം. ഒരു വാളം, വാളം വേണ്ട, ഇതാ ഒരു ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പ് ഇട്ടു കേട്ടോ. ഉഴുന്ന് പരിപ്പ് ഒരു ചുവപ്പ് നിറം ആവട്ടെ. അപ്പം നമുക്ക് വറ്റൽ മുളക്, രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് അതിടാം. വറ്റൽ മുളക് ഇട്ടു. ഇനി നമ്മളുടെ നേരത്തെ നുറുക്കി വച്ചിരിക്കുന്ന സാധനങ്ങളില്ലേ, അതോരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് ഇതാ അതിന് പച്ചമുളക് ഇടാം. പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, സവാള ഇട്ടു, ക്യാരറ്റ് ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കുക. അതൊന്നിങ്ങനെ വഴന്ന് വഴന്ന് വരുന്നു വേണ്ട, ഉടനെ തന്നെ ഇടാട്ടോ. ഇതാ ഇനി ക്യാബേജ് ഇടാം കേട്ടോ. നമുക്ക് ക്യാബേജ് ഇട്ടു. ഇപ്പോൾ എല്ലാ കളറും ആയില്ലേ. ഞാൻ ഗ്രീൻ പീസ് മാത്രം ഇട്ടിട്ടില്ല കേട്ടോ.
അന്ന് ഞങ്ങൾ ഞാൻ പറഞ്ഞു തമിഴ്നാട്ടിൽ പോയപ്പോഴേ ഒരമ്പലത്തിൽ തൊഴാൻ പോയത്. അത് കഴിഞ്ഞ് ഊണ് കഴിക്കാൻ പോയപ്പോൾ അടിപൊളി ഊണായിരുന്നു. അതിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പൊരിയൽ വീണ്ടും കൊണ്ടുവന്നു. അതിൽ ഗ്രീൻ പീസൊക്കെ ഇട്ടുണ്ട്. പൊരിയൽ എന്താണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഇതാണ് സാധനം അല്ലേ. നന്നായിട്ടൊന്ന് ഇളക്കിയതാ, ഉപ്പിടാം നമുക്ക്. ചെറു ഉപ്പിട്ടു, എല്ലാം ചേരുമ്പോഴേ പ്രത്യേക ടേസ്റ്റാണ്. നമുക്കൊന്ന് പിടിച്ചിട്ട് ഇളക്കാം. ഉപ്പിട്ടു, ഇനി മഞ്ഞപ്പൊടി ഇട്ടുണ്ടാട്ടോ. മഞ്ഞപ്പൊടി ഇട്ടാൽ പിന്നെ ക്യാബേജിൻ്റെ മഞ്ഞ നിറം അറിയാനില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ടാലാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത ഉപ്പൊക്കെ എല്ലാം അവിടുത്തെ ആവട്ടെ, വെളിച്ചെണ്ണ അതുപോലെയുള്ള എല്ലാ ഇതിലുള്ള സാധനങ്ങളൊക്കെ എല്ലാ ഭാഗത്തും ആവട്ടെ. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ കിടന്നൊന്ന് വേവണം അടച്ചു വയ്ക്കാൻ. അടച്ചു വെച്ചു. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഇളക്കി നോക്കാം. ദാ സമയമായി കേട്ടോ. വീണ്ടും ഇളക്കി നോക്കാം. ദാ ഒന്ന് വെന്ത പോലെ ഉണ്ട് അല്ലേ, പകുതി വെന്തുണ്ട്. ഇതധികം വേവിക്കില്ല കേട്ടോ പൊരിയൽ. പണ്ടൊക്കെ വെള്ളമൊഴിച്ച് കുഴകുഴന്നാക്കിയിട്ടില്ല, അതിന് തോരൻ എന്ന് പറയില്ല. തോർന്നിരിക്കണതാണ് തോരൻ. ഒരിക്കലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. വീണ്ടും അടച്ചു വെച്ചു. ഒന്നുകൂടി വെന്തോട്ടെ. യെസ്, വീണ്ടും നോക്കി. ഇത്തിരി നാളികേരം ഇട്ടാൽ നല്ലതാട്ടോ, ടേസ്റ്റാണ് നാളികേരം. നമ്മുടെ തോരൻ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അടച്ചു വയ്ക്കാം. ഓഫാക്കി പണി കഴിഞ്ഞു. ഊണ് കഴിക്കാം. ചോറ് വിളമ്പി, പൊരിയൽ അതായത് തോരൻ വിളമ്പി, സാമ്പാർ വേണം. ഇവിടെ നല്ല ഊണല്ലേ. ഇനി അച്ചാർ വേണമെങ്കിൽ എടുക്കാം. ഏത്? ഇത് സൊറക്കായ് കൂട്ട്, ഇത് മുട്ടക്കോസ് പൊരിയൽ, പൊരിയൽ സാമ്പാറ്, അപ്പളം, അപ്പളം, ഉപ്പ്, ഇതെന്താ ഉർഹായ്? എന്ത്? ലെമൺ ഉർഹായ്. തമിഴ്നാട്ടിലെ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തൊഴാൻ പോയതാണ്. തൊഴുതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരം കുറച്ച് വൈകി, ഒരു മണി ഒന്നര മണിയായി. ഭക്ഷണം കിട്ടാനായിട്ടൊരു ഹോട്ടലിൽ കയറിയപ്പോഴേ ചോറ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ച. പക്ഷേ അവിടെ ചോറൊക്കെ ഉണ്ടായിരുന്നു. വിഭവ സമൃദ്ധമായ സദ്യ, നല്ല രസമായിട്ട് ഊണ് കഴിച്ചു, നല്ല ഇലയിൽ. പക്ഷേ അവർ പറയുമ്പോൾ നല്ല തമിഴിലാണല്ലോ പറയുക. പിന്നെ മാത്രമല്ല വിളമ്പണ ആൾക്കാരൊക്കെ നല്ല എന്താ പറയുക, അത്ര നല്ല സ്നേഹത്തോടു കൂടിയിട്ട് വിളമ്പ ഓരോന്നും വീണ്ടും വീണ്ടും കൊണ്ടുവരും. അപ്പളം എന്ന് പറയും പപ്പടത്തിന്, ഉപ്പ്, പിന്നെ ഉർഹായി എന്ന് പറയും അച്ചാറിന്, പിന്നെ കാരക്കുളമ്പ് കറിക്ക് നമ്മൾ സാമ്പാർ എന്നൊക്കെ പറയുന്നത്, പിന്നെ ഇത് ഇവിടെയാണ് പറഞ്ഞ പൊരിയൽ കണ്ടോ. എൻ്റെ പൊരിയലിൽ ഗ്രീൻ പീസ് കണ്ടില്ലേ നിങ്ങൾ. അപ്പം ഞാൻ രാജേട്ടനും പിന്നെ മക്കൾ രണ്ടുപേരുണ്ടായിരുന്നു. അവരപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അവർ പാകം വീഡിയോ പിടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഗംഭീര സദ്യ, ഊണൊക്കെ കഴിച്ചു. പായസവും ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഈ തൈരുണ്ടായാലും ഏറ്റവും ഇഷ്ടമാണ്. തൈര് ഒഴിച്ചിട്ട് ഉണ്ണാൻ ഏറ്റവും ഇഷ്ടം കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ അത്ര ഇഷ്ടമാണ് തൈര്. രാജേട്ടൻ സാധാരണ തൈര് കഴിക്കില്ല, അപ്പം ഞാൻ രാജേട്ടനെ കൂടി എടുത്തിട്ട് കഴിക്കും. അങ്ങനെ ചെയ്യാം. പകരം രസമാണെങ്കിൽ രാജേട്ടനെ ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഒരു
തീർത്ഥാടനം അല്ലേ, ഒരു അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് വന്ന് നല്ല ഭക്ഷണം കഴിച്ചു. അപ്പോൾ പൊരിയൽ ഇതാണ് കേട്ടോ, ഇങ്ങനെ ഞാൻ പൊരിയൽ വയ്ക്കാം കേട്ടോ.